വെൽക്കം ബാക്ക് ടു സ്പെസി ആൻഡ് സ്വീറ്റി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്ക് ആയിട്ടാണ്. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് പൈനാപ്പിൾ വെള്ളമൊന്നും ചേർക്കാതെ ജ്യൂസാക്കി എടുക്കാം. അതിന് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കാം. അതിൻ്റെ ഒരു മിക്സും കൂടി നമ്മുടെ പൈനാപ്പിളിൻ്റെ മിക്സിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കാം. 2-3 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇത് നല്ലൊരു തിക്കായിട്ട് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് മൈദാ മാവ്, 1 പിഞ്ച് ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 പിഞ്ച് സാൾട്ട്, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 4 ടേബിൾ സ്പൂൺ പാല്, 2 ടേബിൾ സ്പൂൺ വെള്ളം, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇത്രയും കൂടി ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്റർ. ഇതിൽ വേണമെന്ന് തോന്നുന്നെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പാനിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് നമ്മളിടുമ്പോൾ ലോ ഫ്ലെയിമിലിടാൻ മറക്കരുത്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. ഞാൻ ഈ ഒരു ബാറ്റർ ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റ് 4 റോൾസാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ചുട്ട് വെച്ചേക്കുന്ന ഓരോന്നും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ പൈനാപ്പിളിൻ്റെ മിക്സ് ഇതേപോലെ വെച്ച് എല്ലായിടത്തും നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. വേണമെന്ന് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം വെച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അത് അങ്ങനെ വേണ്ടി വരില്ല, അല്ലാതെ തന്നെ നല്ല രീതിയിൽ സ്റ്റിക്കായിട്ട് ഇരിക്കും. ഇപ്പം ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ എഡ്ജസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. എന്നിട്ട് അതിനെ ഹാഫായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എനിക്ക് 8 പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് കുറച്ച് സിനമൺ പൗഡർ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദാ മാവും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുത്ത് വയ്ക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് മുട്ടയും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നതെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓരോ റോൾസും ആദ്യം മൈദാമാവിൻ്റെ ആ ഒരു മിക്സിലേക്കിട്ട് അതിനുശേഷം ബ്രെഡ് ക്രംസിൻ്റെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. ഇനി അതിന് നമ്മുടെ പാനിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഒരുപാട് നേരിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഓൾറെഡി കുക്കായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൈനാപ്പിൾ ഉപയോഗിച്ചിട്ടുള്ള സ്നാക്ക്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ കിഡിലായിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.